വാട്സ് അപ്പ് ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പം എല്ലാവർക്കും സോൾ ഗെയിമേഴ്സിന് യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൂടി നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെയധികം വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിങ്ങൾക്ക് വളരെയധികം യൂസുകളാവുന്ന കുറച്ച് കണ്ടന്റിനെ കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനകത്ത് നമ്മൾ ടൂണൈറ്റ് അപ്ഡേറ്റും പറയുന്നുണ്ട്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നാളെയോ അല്ലെങ്കിൽ മറ്റേനാളോ നമ്മുടെ സെവനാഥോട്ട് വരാനായിട്ടിരിക്കുന്ന നമ്മുടെ മിസ്റ്ററി ഷോപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ട്രക്ക് ഇവൻ്റ്, അപ്പം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് നമ്മുടെ എലൈറ്റ് പാസ് കാണാൻ സാധ്യതയുണ്ടോയെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ബ്ലാക്ക് ടീഷർട്ട് റിട്ടേൺ ആയിട്ട് തന്നെ വരാൻ പോകുന്ന ഒരു ഇവൻറ്റിനെ കുറിച്ച് നോക്കുന്നുണ്ട്. അത് എത്രമാത്രം ചാൻസ് ഉണ്ട് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്ലൂ ഫിസ്റ്റിനെ കുറിച്ചാണ് അല്ലെങ്കിൽ ഫ്രോസൺ ഫിസ്റ്റിനെ കുറിച്ചാണ്. ഇതുവരെ നമ്മുടെ സെവനാഥോട്ട് അത് വന്നിട്ടില്ല. എന്തായാലും ഗൈസ് ഒരു ലീക്ക് കിട്ടിയിട്ടുണ്ട് ഒരു ഇവൻറ്റ് വരെയിട്ട് അത് വരുമെന്ന്. എന്തായാലും ഗൈസ് ആ ഒരു ഇവൻറ്റ് നിങ്ങളെ കാണിക്കുന്നുണ്ട്, അതങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും അടുത്തായിട്ട് തന്നെ നമുക്ക് വരാൻ പോകുന്ന എല്ലാ വെഹിക്കിളിൻ്റെയും സ്കിന്ന് നമ്മൾ നോക്കുന്നുണ്ട്. കിടക്കാഴ്ചയായിട്ടുള്ള കുറേ സ്കിൻ അതുവരെ വരുന്നുണ്ട്. എന്തായാലും ഗൈസ് എല്ലാത്തിനെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്നും നോക്കേണ്ട, നേരെ ഒരു ചാനൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം, എന്നിട്ട് ഒരു ബെൽ ബട്ടൺ ഓണാക്കി വെച്ച് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മിസ്സേക്കാം. അപ്പം ഒട്ടും തന്നെ മറിച്ച് ലൈക്ക് എടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്ലൂ ഫിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രോസൺ ഫിസ്റ്റിനെ കുറിച്ചാണ്. അപ്പം കഴിഞ്ഞ ഡിസംബറിലാണ് ഈ ഒരു ഫിസ്റ്റ് നമ്മുടെ ഗെയിമിനകത്തോട് വന്നിട്ടുള്ളത്. ബട്ട് നമ്മുടെ സെവനകത്ത് ഈ ഒരു ഇവൻറ്റോ അല്ലെങ്കിൽ ഈ ഒരു ഫിസ്റ്റോ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും കേസ് നമുക്കിപ്പോൾ ലീക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു ഇവൻറ്റ് വൈകാതെ തന്നെ നമ്മുടെ സെവനകത്തോട്ട് വരുന്നുണ്ട്. എന്തായാലും ഒരാഴ്ച മാത്രമേ സമയം എടുക്കത്തുള്ളൂ. ഒരു ഇവൻറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ദുബായ് സെവനകത്താണ്. അപ്പം വന്നിട്ടുള്ള ഇവൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫേഡൽ വീൽ ഇവൻ്റ് ആണ്. അപ്പം നമ്മുടെ സെവനകത്തോട്ടും ഒന്നെങ്കിൽ നമ്മുടെ ഫേഡ് വീൽ ഇവൻറ്റ് അല്ലെങ്കിൽ പുതിയൊരു വെബ് ഇവൻറ്റ് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ഫിസ്റ്റ് വരാനായിട്ട് പോകുക. എന്തായാലും കേസ് ഇക്കഴിഞ്ഞ് അറിഞ്ഞു വെച്ചേക്കുക, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു ഇവൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫിസ്റ്റ് നമ്മുടെ ഗെയിമത്തോട്ട് വരുന്നതാണ്. നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്ലാക്ക് ടീഷർട്ട് വരാൻ പോകുന്ന ഇവൻറ്റിനെ കുറിച്ചാണ്. അപ്പം ഈ ഒരു ഇവൻറ്റ് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, വേറൊന്നുമല്ല നമ്മുടെ ഒരു എവല്യൂഷൻ ബണ്ടിൽ വന്നിട്ടുള്ള ഒരു ഇവൻ്റ് ആണ്. സോ ഈ ഒരു ഇവൻറ്റ് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല നമ്മുടെ ലെജൻഡറി ഇവൻ്റ് ആണ്. അപ്പം ഈ ഒരു ലെജൻഡറി റോയൽ എന്ന് പറയുന്ന ഒരു ഇവൻറ്റ് വേണ്ടിയിട്ടായിരിക്കും അവൻ്റെ ഒരു ബ്ലാക്ക് ടീഷർട്ട് നമുക്ക് വരാനായിട്ട് പോകുക. മറ്റുള്ള സേവനത്തൊക്കെ ഇങ്ങനെ വന്നേക്കുന്നത് പ്ലീസ് അന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിരുന്ന ഒരു കോസ്റ്റും ഇപ്പം നല്ലൊരു ഡയമണ്ട് പൊട്ടുന്ന ഇങ്ങനത്തെ ഒരു ഇവൻറ്റ് വേണ്ടിയിട്ടായിരിക്കും അവർ കൊണ്ടുവരാനായിട്ട് പോവുക. ബട്ട് ഗൈസ് ഇക്കാര്യം കൺഫേംഡ് ആണ്, ഈ ഒരു ബ്ലാക്ക് ടീഷർട്ട് നമുക്ക് റിട്ടേൺ ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം വരുവാണെങ്കിൽ തന്നെ ഈ ഒരു ലെജൻഡറി റോയൽ വേണ്ടിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഗൈസ് ഒരു 3000-4000 ഡയമണ്ട് എന്തായാലും പൊട്ടുന്ന ഒരു ഇവൻ്റ് ആണ് ഈ ഒരു ഇവൻ്റ് എന്ന് വെച്ചാൽ. സോ ഈ ഒരു ഇവൻ്റ് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. നമുക്ക് ഇപ്പം വന്നിട്ടുള്ള എവല്യൂഷൻ ബണ്ടിൽ മേടിച്ചവർക്ക് അറിയായിരിക്കും. വേറെ പോലെ നമ്മൾ സ്പിൻ ചെയ്യണം, അപ്പം നമുക്കൊരു ടോക്കൺ കിട്ടും. ആ ഒരു ടോക്കൺ നമ്മൾ കൂട്ടി വെച്ചിട്ടായിരിക്കും രണ്ടി ഒരു ബ്ലാക്ക് ടീഷർട്ട് നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഉദാഹരണത്തിന് 5 ടോക്കണാണ് വേണ്ടെങ്കിൽ 5 ടോക്കൺ നമ്മൾ കളക്ട് ചെയ്യുന്ന സമയത്ത് രണ്ടി ഒരു ബ്ലാക്ക് ടീഷർട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കേസ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മിസ്റ്ററി ഷോപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ട്രക്ക് ഇവൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ കേസ് നമുക്കിപ്പം കിട്ടിയ ലീക്ക് അനുസരിച്ച് വെച്ചാൽ നമ്മുടെ ഫുഡ് ട്രക്ക് ഇവൻറ്റ് നമ്മുടെ സ്വനത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്, നല്ലൊരു ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. സോ നമ്മുടെ മിസ്റ്ററി ഷോപ്പ് വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫുഡ് ട്രക്ക് ഇവൻ്റ് ആയിരിക്കും. അപ്പോൾ കേസ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മിസ്റ്ററി ഷോപ്പ് തന്നെയാണ്. അപ്പം എന്നാണ് വരുന്നതെന്ന് പറഞ്ഞു തരാം. അതായത് മാർച്ച് 22 അല്ലെങ്കിൽ 23 ആയിരിക്കും നമുക്ക് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് അല്ലെങ്കിൽ ആണ്ട് ഈ ഒരു ഫുഡ് ട്രക്ക് ഇവൻ്റ് നമ്മുടെ സ്വനത്തോട്ട് കണ്ടുപറ്റുക. അപ്പോൾ കേസ് നിങ്ങൾ ഇക്കഴിഞ്ഞ് അറിഞ്ഞു വെച്ചേക്കുക, ഈ ഒരു മാസം 22 അല്ലെങ്കിൽ 23 ഒരു ഇവൻറ്റ് വന്നിട്ടില്ലെങ്കിൽ എന്തായാലും കേസ് ഈ ഒരു മാസം കാണത്തില്ല, പിന്നെ അടുത്ത മാസവും കാണത്തില്ല, പിന്നെ അടുത്തതിൻ്റെ അടുത്ത മാസം നോക്കിയാൽ മതി ഈ ഒരു ഇവൻറ്റ്. എന്തായാലും കേസ് നമ്മുടെ മിസ്റ്ററി ഷോപ്പിനകത്ത് നമുക്ക് ഈ ഒരു എലൈറ്റ് പാസ് കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കാണാൻ പറ്റും, നല്ലൊരു ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. എന്തായാലും കേസ് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഫുഡ് ട്രക്ക് ഇവൻറ്റിനെ പറ്റിയിട്ട് എന്തെങ്കിലും കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എലൈറ്റ് പാസിനകത്ത് കാണാൻ പറ്റുമെങ്കിലോ എന്തെങ്കിലും കേസ് നിങ്ങളെ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് അറിയിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് അറിയിക്കും നമ്മുടെ സമ്മർ ഇവൻ്റ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പം നമ്മുടെ സമ്മർ ഇവൻറ്റിനെ ബേസ് ഇട്ട് വരാൻ പോകുന്ന ഒരു കോസ്റ്റ്യൂമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എന്തെങ്കിലും കേസ് ഇത് മാത്രമല്ല അതിൻ്റെ ഒരു ഫീമെയിൽ കോസ്റ്റ്യൂമും അടുത്തായിട്ട് തന്നെ വരുന്നുണ്ട്. ഒന്നെങ്കിൽ കേസ് ഇങ്ങനത്തെ ഒരു സ്പിൻ ഇവൻറ്റിൽ കൂടോ അല്ലെങ്കിൽ ടോപ്പ് സ്കോറർ എന്ന് പറയുന്ന ഒരു സോക്കർ ഇവൻറ്റിൽ കൂടെ ആയിരിക്കും നമുക്ക് ഈ ഒരു ബണ്ടിൽ കണ്ടുപറ്റുക. ദെൻ പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഈ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുമോ? അപ്പം ഫ്രീ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാണുമോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം നമുക്ക് ഈ ഒരു ബണ്ടിൽ ഇങ്ങനത്തെ ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടിയിരുന്നു. ഒരു ഓറഞ്ച് കളർ ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരു ടോക്കൺ എക്സ്ചേഞ്ച് ഇവൻ്റ് വഴി കിട്ടിയിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്കിത് തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല, നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടാനും ചാൻസ് ഉണ്ട്. ബട്ട് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ ഡയമണ്ട് വെച്ച് എന്തെങ്കിലും ഒരു ഇവൻറ്റ് വഴിയിട്ടാണ്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, കുറച്ച് അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന വെഹിക്കിളിൻ്റെ സ്കിന്നിനെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ കാണുന്ന എല്ലാ വെഹിക്കിളിൻ്റെ സ്കിന്നും അടുത്തായിട്ടാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്നതാണ്. അപ്പം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. സോ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സോ നമ്മുടെ അടുത്തായിട്ട് വരാൻ പോകുന്ന എലൈറ്റ് പാസ് വരെയിട്ടും അല്ലെങ്കിൽ അടുത്തായിട്ട് വരാൻ പോകുന്ന കൊളാബറേഷൻ വരെയിട്ടുമാണ് അതാണ്ട് ഈ കാണുന്ന സ്കിന്നെല്ലാം നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ കേസ് എല്ലാം ഒന്നും എലൈറ്റ് പാസിനകത്തോ അല്ലെങ്കിൽ ഇവൻറ്റ് വഴിയിട്ടോ വരുന്നില്ല, കുറച്ചൊക്കെ കൊളാബറേഷൻ വരെയിട്ടും വരുന്നുണ്ട്. ഏറ്റവും താഴെ കാണുന്ന റോയിലെ ആ ഒരു ലംബോർഗിനി ഒരു ഗ്രീൻ കളർ
റെഡ് ലംബോർഗിനിയുടെ ഒരു സ്കിന്ന് നമുക്ക് ഒരു കൊളാബറേഷൻ വരെയിട്ട് കണ്ടു പറ്റും. അപ്പൊ നമ്മുടെ അപ്ഡേറ്റ് ഒക്കെ ഇത്രയുള്ളൂ. അപ്പൊ നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെ ടുണൈറ്റ് അപ്ഡേറ്റ് ആണ്. അപ്പൊ ഇന്ന് രാത്രി 12 മണിയായപ്പോഴത്തേനും എന്ത് മാറ്റമാണ് നമ്മുടെ ഫ്രീ ഫയർ ഗെയിമിലോട്ട് വരാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ് അതെന്താന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്ന താണ്ട് ഈ ഒരു ഇവന്റ് ആയിരിക്കും നമുക്ക് സ്റ്റാർട്ട് ആവാനായിട്ട് പോകുന്നത്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ അറ്റാക്ക് ഓഫ് ടൈറ്റൻസ് കൊളാബറേഷന്റെ ഒരു മെയിൻ ഇവന്റ് ആണ്. സോ എന്തായാലും ഗൈസ് ഈ ഒരു മെയിൻ ഇവന്റ് അടുത്തായിട്ട് തന്നെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പം ഈ ഒരു ഇവന്റിൽ ഒട്ടുമിക്ക എല്ലാ സെക്ഷനും അടുത്തായിട്ട് തന്നെ നമുക്ക് നാളെ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പൊ ഗൈസ് ഇതുമായിട്ട് നമുക്ക് ഫ്രണ്ട്സുമായിട്ട് ടീം അപ്പ് ചെയ്യാൻ പറ്റും. അതുവരെ നമുക്ക് ടോക്കൺ കളക്ട് ചെയ്തിട്ട് എക്സ്ചേഞ്ച് ചെയ്താൽ നമുക്ക് റിവാർഡ്സ് ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. എന്തായാലും ഗൈസ് നമുക്ക് കൺഫേംഡ് ആയിട്ട് തന്നെ പറയാൻ പറ്റത്തില്ല. അപ്പം കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് നമ്മൾ ടുണൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ 10 മുതൽ 3 ആകുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ആയി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ തിരിക്കുള്ളപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നേരെ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാനും എന്നിട്ട് ഒരു ബെൽ ബട്ടൺ ഓൺ ആക്കി വെച്ചാൽ നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമായി വീഡിയോ ഒന്ന് ലൈക്കും ചെയ്തേക്കുക. അപ്പൊ ഗൈസ് അടുത്തൊരു കിടക്കാഴ്ചയോട് കൂടി കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ സോൾ ഗെയിമേഴ്സ് സൈനിങ് ഓഫ്. ബൈ ബൈ ഗൈസ്, ലവ് യു ആൾ, പീസ് ഔട്ട്.